എടാ പിന്നെ ഞാൻ ഒരു കാര്യം ചോദിക്കാം. എടാ പിന്നെ നീ പഠിച്ചത് ഏതായിരുന്നു? പഠിച്ചത് എവിടെയായിരുന്നു? ഞാൻ അറവുകാട് എന്തായിരുന്നു പഠിച്ചത്? ഇലക്ട്രോണിക്സ് മെക്കാനിക്. ഇലക്ട്രോണിക്സ് മെക്കാനിക് ആയിരുന്നു അല്ലേ പഠിച്ചത്? ആ എടാ ഞാനേ ഒരു ചോദ്യം, നീ ഇതിന്റെ ആൻസർ ഒന്ന് പറയാ. ഒരു ചോദ്യം ചോദിച്ചാ അല്ല, അങ്ങനെ സീനുള്ള ചോദ്യം ഒന്നും അല്ലടാ. ആ എനിക്ക് അറിയാം. എടാ 1 കിലോ ഇരുമ്പിനാണോ വെയിറ്റ് കൂടുതൽ, 1 കിലോ പഞ്ഞിക്കാണോ? ഞാൻ ഇത് കേട്ടതാണ് അറിയാ. ആണോ? ആ പഞ്ഞിക്കാണെന്നല്ല ചോദിച്ചത്. ആ ആ ഞാൻ ഈ സാധനം ഞാൻ കേട്ടായിരുന്നു, വാട്സപ്പിൽ ഞാൻ ഈ സാധനം കണ്ടായിരുന്നു. ആണോ? ഒരു പെണ്ണിന്റെ അടുക്കെ ചോദിക്കുന്ന, അന്നേരം അവള് പറയാ ഇരുമ്പിനാണെന്ന് പറയും. എനിക്കറിയത്തില്ല സത്യം. ശരിക്കും ഏതിനാ? ഏ ശരിക്കും ഏതിനാടാ? ശരിക്കും ഏതിനാണെന്ന് വെയിറ്റ് കൂടും എനിക്കറിയത്തില്ല എന്തിനാ. ഞാനും ഇത് അതുപോലെ കേട്ടതാടാ. ആ ഞാനും അങ്ങനെ കേട്ടതാണ്, ഞാനും പലവരോടും ചോദിച്ചു. സംഭവം ഇതെത്ര ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടണല്ലേ. ഞാൻ കൊറേ ചോദിച്ചു, കൊറേ പേരോട് ചോദിച്ചു. എന്നിട്ട് വന്നിട്ട് അവർക്ക് ആൻസർ പറയാൻ പറ്റുന്നില്ല. അവര് ഇതെന്താണ് എന്നൊക്കെ ചോദിക്കും. ഞാൻ പറയാടാ, ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ട് ഞാൻ ചോദിച്ചതാണ്. കിളിയായിപ്പോ നീ വീഡിയോ കണ്ടായിരുന്നല്ലേ? ആ വീഡിയോ കണ്ടേ. ആ ഞാനതിപ്പോ ഞാനോട് നിനക്ക് അറിയാൻ, കാരണം എന്താ പറയാ, നീ ഇലക്ട്രോണിക്സ് ഒക്കെ പഠിക്കുമ്പോഴേ നിങ്ങൾ ഇരുമ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ബന്ധമുള്ള ആണല്ലേ. ഇച്ചിരി സീനായിട്ടുള്ള ക്വസ്റ്റ്യൻ ആടാ ഇത്. ആ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയല്ല. കിട്ടുന്നില്ല, കിട്ടത്തില്ല. അത് ഞാൻ ഞാൻ എത്ര ദിവസമായിട്ട് ആലോചിച്ചിരിക്കണറിയാവോ. പക്ഷെ എന്നാലും നിന്റെ ഒരു ഊഹം വെച്ച ഏതിനായിരിക്കും കൂടുതൽ വെയിറ്റ് വരാനായിട്ടുള്ള സാധ്യത? നമ്മള് വിചാരിക്കുന്ന ഇരുമ്പായിരിക്കല്ലേ. ആ ഇരുമ്പ്, ഞാൻ ആദ്യം ഇരുമ്പാന്നാ വിചാരിച്ച്. ആ ഞാനും ഇരുമ്പാണെന്നാ വിചാരിച്ചത്. പക്ഷെ അവൻ അതിന്റെ അത് പറയുന്നുണ്ട്, ഇരുമ്പ് അവൻ ചിരിക്കുന്നുണ്ട്. മണ്ട അവൻ ചിരിക്കുന്ന എന്താണെന്ന് നിനക്ക് മനസ്സിലായോ? ആ വിളി കേട്ടാ മണ്ടാന്ന് വിളിച്ചപ്പോ. നീ പൊട്ടനാണാടാ, 1 കിലോ ഇരുമ്പിനാണോ 1 കിലോ പഞ്ഞിക്കാണോ വില കൂടുതൽ, അല്ല വെയിറ്റ് കൂടുതൽ ഇരുമ്പിന്? അതെന്ത് അതെന്ത് വർത്താനാടാ നീ പറടാ. നീ ഒന്നുകൂടെ ആലോചിച്ചേ, 1 കിലോ 1 കിലോ ഇരുമ്പിനാണോ അതോ 1 കിലോ പഞ്ചിക്കാണോ വെയിറ്റ് കൂടുതല്? ഏ 1 കിലോ എടാ, 1 കിലോ പഞ്ചിക്കാണോ 1 കിലോ ഇരുമ്പിനാണോ വെയിറ്റ് കൂടുതല്? നീ ആലോചിക്കടാ പഞ്ഞിക്ക്. എടാ അവിടെ പിന്നെ ഇതിരിപ്പുണ്ടോ? ഇരുമ്പിരിപ്പുണ്ടോ അവിടെ? ഇരുമ്പിന്റെ എന്തെങ്കിലും ഇരുമ്പിന്റെ പഞ്ഞിയും കാണത്തില്ലേ? പഞ്ഞിക്ക് വരും വല്ല തുണി വല്ല ഇരിപ്പുണ്ടോ അവിടെ? കോട്ടുണ്ടോ? നീ നൈസായിട്ട് രണ്ടും കൂടെ എടുത്തൊന്ന് കൈ വെച്ച് നോക്കി, ഏകദേശം 1 കിലോ വരുന്നത്. മനസ്സിലായി മനസ്സിലായി, ഇപ്പൊ മനസ്സിലാടാ, ഇപ്പൊ മനസ്സിലായി. എന്താണ് പറ പഞ്ഞിക്ക്? ഏ പഞ്ഞിക്ക് പഞ്ഞിക്ക്. എടാ അതെ സംഭവം, അത് വ്യത്യാസം വരുവാടാ. ആ അത് നമുക്ക് അങ്ങനെ കൺഫേം ആയിട്ട് പറയാൻ പറ്റത്തില്ല. കാരണം എന്താ അറിയാവാ, ഈ പഞ്ഞിയിൽ തന്നെ കുരു ഉള്ളതും കാണും, കുരു ഇല്ലാത്തതും കാണും. ആ അപ്പൊ ഈ കുരു ഇല്ലാത്തതാണെന്നുണ്ടെങ്കിൽ നീ പറഞ്ഞ കറക്റ്റാ, വെയിറ്റ് ഉണ്ടായില്ല, പഞ്ഞി ഈസി ആയിരിക്കുമല്ലേ. ആ പിന്നെ കുരു ഇല്ലാത്തതാണെന്നുണ്ടെങ്കിൽ പഞ്ഞിക്ക് വെയിറ്റ് കുറവായിരിക്കുമല്ല. കുരു ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഈ പഞ്ഞിക്ക് വെയിറ്റ് കൂടുതലായിരിക്കുമല്ല. അപ്പൊ ഈ 1 കിലോ പഞ്ഞിക്കാണോ 1 കിലോ ഇരുമ്പിനാണോ വെയിറ്റ് കൂടുതല്? കുരു ഇല്ലാത്തതിനാണെങ്കിൽ, കുരു ഇല്ലാത്തതാണെങ്കിൽ ഇരുമ്പിനായിരിക്കും. ഇരുമ്പിനായിരിക്കും. കുരു ഉള്ളതിനാണെങ്കിലോ പഞ്ഞിക്കായിരിക്കും. എന്റെ പൊട്ടാ, നിന്നെ കണ്ടല്ല വല്ല പൊതപ്പേലും തേച്ച് കളയേണ്ട സാധനമാണ് കേട്ടോ. അതേക്കാ ഞാൻ പറയട്ടെ, 1 കിലോ ഇരുമ്പും 1 കിലോ പഞ്ഞി, ഏതിനാ വെയിറ്റ്? പഞ്ഞിക്ക്. കൊമ്പ എടാ നീ ഒന്ന് നിർത്താവാ. എടാ എടാ 1 കിലോ പഞ്ഞിയും 1 കിലോ ഇരുമ്പും എടാ എടാ കൊമ്പ. ആ പറഞ്ഞു. എടാ 1 കിലോ പഞ്ഞി എന്ന് പറയുമ്പോ എത്ര കിലോ ഉണ്ടാവും, എത്ര വെയിറ്റ് ഉണ്ടാവും? എത്ര വെയിറ്റ് ഉണ്ടാവും ചോദിച്ചു ഞാൻ ഇങ്ങനെ പറയുന്നോട്, എന്ത് മാത്രം വെയിറ്റ് ഉണ്ടാവും? എന്റെ മുന്നിലെയാ ഞാൻ കെട്ടി തൂക്കി ചത്ത് കളയും കേട്ടാ. എടാ മാങ്ങത്തിന് എടാ 1 കിലോ പഞ്ഞിക്ക് എന്ത് വെയിറ്റ് ഉണ്ടാ? കുറച്ചേ ഉള്ളു 1 കിലോ. എടാ 1 കിലോ പഞ്ഞിക്ക് എത്ര വെയിറ്റ് ഉണ്ടാകുമ്പ? 1000. 1000? എന്തായിരം? എടാ അതല്ല ഞാൻ പറഞ്ഞു, പഞ്ഞിയുടെ എണ്ണാണാ പറഞ്ഞത്. ആ പറഞ്ഞു. എടാ 1 കിലോ പഞ്ഞിക്ക് എന്ത് വെയിറ്റ് ഉണ്ടാ? അപ്പൊ വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാ ഭാരം, മനസ്സിലായാ? ആ 1 കിലോ പഞ്ഞിക്ക് എന്ത് വെയിറ്റ് ഉണ്ട്? അതെങ്ങനെയാ പറഞ്ഞു തരുക? പോട്ട, 1 കിലോ ഇരുമ്പിന് എത്ര എന്ത് വെയിറ്റ് ഉണ്ട്? ആ ഏ 1 കിലോ ഇരുമ്പിന് എന്ത് വെയിറ്റ് ഉണ്ട്? ആ കുറച്ച് വെയിറ്റ് ഉണ്ട്. കുറച്ചെന്ന് പറയുമ്പോ എന്തോരം കാണും ഏകദേശം? ഏകദേശം നമുക്ക് ഒരു ചെറിയൊരു ഭാരം കാണും. ചെറിയൊരു ഭാരം എന്ന് പറഞ്ഞാൽ എന്തോരം കാണും? നമുക്ക് പൊക്കാൻ പറ്റുന്ന ഒരു ഭാരം ഉണ്ടാവോ 1 കിലോ?
ആണ്. അത് എത്രയാന്നുള്ളത് കറക്റ്റ് ആയിട്ട് പറയാൻ പറ്റുമോ? അതിന്റെ വെയിറ്റ് എത്രയാന്നുള്ളത് കറക്റ്റ് ആയിട്ട് പറയാൻ പറ്റുമോ? ഈ ഒരു കിലോ ഇരുമ്പിന്റെ ഇല്ല പറയാൻ പറ്റത്തില്ല. പറയാൻ പറ്റത്ത എടാ, നമുക്ക് അയക്കുമൊക്കെ എടുക്കാം. ആ പോട്ടെ, ഒരു കിലോ പഞ്ഞി എന്ന് പറയുമ്പോ എത്ര വെയിറ്റ് ഉണ്ടാവും നീ ഒന്ന് പറഞ്ഞേ. എന്റെ പൊന്നു കൂട്ടുകാരാ, നീയേ ഇത് നാളെ വരെ ഞാനിങ്ങനെ കോളും ചെയ്തിരുന്നാലും നീ പറയത്തില്ല. ഞാനേ ഞാൻ തളർന്നു, ഞാൻ പറയട്ടെ. എടാ ഒരു കിലോ പഞ്ഞി എന്ന് പറയുമ്പോ ഒരു കിലോ അല്ലേ ഉള്ളു? അതല്ല മണ്ട, ഞാൻ ആദ്യമേ പറഞ്ഞു ഒരു കിലോ പഞ്ഞി എന്ന്. ഒരു കിലോ പഞ്ഞി ഒരു കിലോ. ഒരു കിലോ ഇരുമ്പെന്ന് പറയുമ്പോ എത്ര? ഒരു കിലോ. ഒരു കിലോ. അപ്പൊ ഇതിൽ ഏതിലാ ഭാരം കൂടുതല്? ഇരുമ്പിന്. നിർത്തു നിർത്തു നിർത്തു. താക്കോൽ ഇപ്പൊ എവിടെ ഉണ്ട്? അതല്ല ഞാൻ പറഞ്ഞ ഒരു കിലോ അല്ല നീ പറയുന്നത്. ആ ഒരു കിലോ. ആ ഒരു കിലോ ഇരുമ്പ്. ആ ഒരു കിലോ പഞ്ഞി. ആ ഏതിനാ വെയിറ്റ് കൂടുതല്? എടാ ഒരു കിലോ വെച്ച് നോക്കാനാണെങ്കി നീ പറഞ്ഞ രീതിയിലില്ലേ. ആ പഞ്ഞി കുരുവില്ലാത്ത. ആ ആ പറയടാ. ഡാ ഞാനില്ല. എന്താടാ എടാ മണ്ട, എടാ ഒരു കിലോ ഇരുമ്പ് അതൊരു കിലോ ഉള്ളു. ഒരു കിലോ തൂക്കി നമ്മൾ ഒരു കിലോ ഉള്ളത്. ആ ഒരു കിലോ പഞ്ഞി. ആ അപ്പൊ അത് എത്ര കിലോ ഉണ്ട് ഒരു കിലോ പഞ്ഞി എന്ന് പറയുമ്പോ? ഒരു കിലോ പഞ്ഞി എന്ന് പറയുമ്പോ കുറച്ച് കാണും. എടാ എടാ കിലോ എന്ന് പറയാ ഞാൻ പറഞ്ഞു. എന്റെ പൊന്നു മുമ്പ് നീ എന്നെ കരയിപ്പിക്കല്ലേ. എടാ ഒരു കിലോ പഞ്ഞി എന്ന് പറയുമ്പോ ഒരു കിലോ അല്ലേ ഉള്ളടാ. ആ ഒരു കിലോ പഞ്ഞി ഒരു കിലോ ഇരുമ്പും ഇതിലേതിന്റെ ഭാരം കൂടുതല്? പഞ്ഞി. എടാ ഞാനേ, നീ വെച്ചോടാ, ഞാൻ നിന്നെ വിളിച്ചോളാടാ മുമ്പ്. നീ വെച്ചോടാ, നീ വെച്ചോടാ. എടാ വെയ്യടാ കട്ടിയടാ കോള്.